അപ്പോൾ നമുക്കിന്ന് ഇതുപോലെ നമ്മുടെ വീഡിയോസ് എങ്ങനെയാണ് സൗണ്ട് എഫക്റ്റ് ഒക്കെ ആഡ് ചെയ്യാൻ നോക്കാം. നിങ്ങൾ വേറെ എവിടെയും പോകണ്ട, നിങ്ങൾക്ക് വേണ്ട സൗണ്ട് എഫക്റ്റ് ഒക്കെ ക്യാപ്കട്ട് തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാ ചെയ്യാൻ നോക്കി നോക്കാം. ആദ്യം തന്നെ ക്യാപ്കട്ട് എടുത്തിട്ട് നമുക്ക് വേണ്ട വീഡിയോ സെലക്ട് ചെയ്യാം. അതിനുശേഷം അടിയിലുണ്ടാവും ഓഡിയോ എന്നുള്ളത്, ആ ബട്ടൺ നിൽക്കിയാൽ മതി. അവിടെ ഉണ്ടാവും സൗണ്ട് എഫക്ട്സ്. അപ്പോൾ അതിൽ പോയാൽ ഒട്ടുമിക്ക എല്ലാ ശബ്ദങ്ങളും അവിടെ ഉണ്ടാവും. ട്രെൻഡിങ്ങിലുള്ള ശബ്ദം കൊടുത്തിട്ടുണ്ടാവും, പിന്നെ കാറ്റഗറി ആയിട്ട് ഓരോരോ ശബ്ദം കൊടുത്തിട്ടുണ്ടാവും. പിന്നെ സെർച്ച് ചെയ്ത് നോക്കാനുള്ള ഓപ്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. സൗണ്ട് ആഡ് ചെയ്യാൻ വേണ്ടി പ്ലസ് ബട്ടൺ നിൽക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോയിലൊക്കെ ആഡ് ആയിക്കോളും. എന്നിട്ട് എവിടെ വെച്ചാൽ കൊണ്ടുവച്ചാൽ മതി. അപ്പോൾ കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ പരിപാടി. ഇങ്ങനത്തെ ചെറിയ ചെറിയ എഫക്റ്റ് ഒക്കെ ആഡ് ചെയ്താൽ നിങ്ങളുടെ വീഡിയോ അടിപൊളിയാവും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ ബൈ.